സംസ്ഥാനത്ത് അതീവ ജാഗ്രത. പുതിയതായി 4 പേർക്ക് കൂടി ഒമിക്രോൺ സ്ഥിരീകരിച്ചു. രോഗം സ്ഥിരീകരിച്ച എറണാകുളത്തും തിരുവനന്തപുരത്തും ജാഗ്രത കടുപ്പിക്കുമെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഇതോടെ കേരളത്തിൽ ഒമിക്രോൺ സ്ഥിരീകരിച്ചവരുടെ എണ്ണം 5 ആയെന്നും ആരോഗ്യവകുപ്പ് പറഞ്ഞു. നേരത്തെ രോഗം സ്ഥിരീകരിച്ച എറണാകുളം സ്വദേശിയുടെ ഭാര്യയ്ക്കും ഭാര്യ മാതാവിനുമാണ് നിലവിൽ ഒമിക്രോൺ കണ്ടത്. പ്രധാനമായും അദ്ദേഹത്തിന് അടുത്തിരുന്ന യാത്ര ചെയ്ത ആളുകളെയാണ് പരിശോധനയ്ക്ക് വിധേയമാക്കിയത്. 7 പേരാണ് അദ്ദേഹത്തിന് അടുത്തിരുന്ന യാത്ര ചെയ്തത്. ആശങ്കപ്പെടാനുള്ള സാഹചര്യമില്ലെന്നാണ് ആരോഗ്യമന്ത്രി അറിയിച്ചിരുന്നത്. അതേസമയം UKയിൽ നിന്ന് തിരുവനന്തപുരത്ത് വന്ന 22-കാരിയും കോങ്കോയിൽ നിന്ന് എറണാകുളത്തെത്തിയ 34-കാരനുമാണ് ഒമിക്രോൺ ബാധിതരായ മറ്റ് 2 പേർ. അബുദാബി വഴി കൊച്ചിയിലെത്തിയ ആൾക്കാണ് കഴിഞ്ഞ ദിവസം കേരളത്തിൽ ആദ്യ ഒമിക്രോൺ സ്ഥിരീകരിച്ചത്. തുടർന്ന് പിന്നീട് നടത്തിയ പരിശോധനയിലാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. ഇദ്ദേഹം സഞ്ചരിച്ച വിമാനത്തിൽ 149 യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. എല്ലാ യാത്രക്കാരെയും തുടക്കത്തിൽ തന്നെ ആരോഗ്യവകുപ്പ് വിവരമറിയിച്ചിരുന്നു. അവരോട് നിരീക്ഷണത്തിൽ പോകാനും പരിശോധനയ്ക്ക് വിധേയമാകാനും അധികൃതർ നിർദ്ദേശം നൽകി. 50 മുതൽ 200% വരെയാണ് ദക്ഷിണാഫ്രിക്കയടക്കമുള്ള രാജ്യങ്ങളിൽ ഒരാഴ്ച കൊണ്ട് മാത്രം ഒമിക്രോൺ വ്യാപിച്ചത്. അതോടൊപ്പം ഒമിക്രോൺ സ്ഥിരീകരിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലാകട്ടെ നിലവിൽ കോവിഡ് കേസുകൾ മുൻ ആഴ്ചകളെ അപേക്ഷിച്ച് കുറഞ്ഞു വരുന്ന സ്ഥിതിയിലാണെങ്കിലും തീവ്രവ്യാപനശേഷിയുള്ള ഒമിക്രോൺ വകഭേദം എത്താനിടയായതിനാൽ കേസുകൾ പെട്ടെന്ന് കൂടി സ്ഥിതി മാറുമെന്നതാണ് ആരോഗ്യവകുപ്പിന്റെ പ്രധാന ആശങ്ക. പുതിയ വകഭേദം വാക്സിനേഷനെ മറികടക്കുമോ എന്നതും വലിയ ആശങ്കയായി തുടരുമെന്നും അധികൃതർ അറിയിച്ചു. ഒമിക്രോൺ സ്ഥിരീകരിച്ച ശേഷം സംസ്ഥാനത്തെ വിമാനത്താവളങ്ങളിൽ പരിശോധന കർശനമാക്കുകയും വിദേശത്ത് നിന്ന് വരുന്ന യാത്രക്കാർക്ക് മാർഗനിർദ്ദേശങ്ങൾ ഏർപ്പെടുത്തുകയും സംസ്ഥാന സർക്കാർ ചെയ്തിരുന്നു. സംസ്ഥാന ആരോഗ്യവകുപ്പിന്റെയും കേന്ദ്ര ആരോഗ്യവകുപ്പിന്റെയും നിർദ്ദേശപ്രകാരമാണ് വിമാനത്താവളത്തിലെ പരിശോധനകൾ ശക്തമാക്കിയത്. അപകട സാധ്യതയുള്ള രാജ്യങ്ങളിൽ നിന്ന് വന്ന എല്ലാ യാത്രക്കാരെയും RT-PCR പരിശോധനയ്ക്ക് വിധേയമാക്കും. കൂടാതെ അപകട സാധ്യതയുള്ള രാജ്യങ്ങളിൽ നിന്നെത്തിയ കോവിഡ് സ്ഥിരീകരിക്കുന്നവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാനും അവർക്ക് പ്രത്യേക പരിചരണം നൽകുവാനും അധികൃതർ തീരുമാനിച്ചിരുന്നു. അതിൽ പോസിറ്റീവ് ആയിരുന്നവരെ ജനിതക പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്തിട്ടുണ്ട്. ആ പരിശോധനയിലാണ് കേരളത്തിൽ ഒമിക്രോൺ സ്ഥിരീകരിച്ചത്. സംസ്ഥാനത്ത് നേരത്തെ നൽകിയ ജാഗ്രതാ നിർദ്ദേശം തുടരുമെന്ന് ആരോഗ്യമന്ത്രി അറിയിച്ചു. ഈ മാസം 6 ഇത്തിഹാദ് വിമാനത്താവളത്തിലെത്തിയ യാത്രക്കാരനിലായിരുന്നു സംസ്ഥാനത്ത് ആദ്യ ഒമിക്രോൺ സ്ഥിരീകരിച്ചത്. അതേസമയം തമിഴ്നാട്ടിലും ആദ്യ രോഗബാധ കണ്ടെത്തിയിട്ടുണ്ട്. നൈജീരിയയിൽ നിന്നും ദോഹ വഴി ചെന്നൈയിലെത്തിയ ആൾക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. ഒമിക്രോൺ കണ്ടെത്തിയ ആളുടെ ബന്ധുക്കളിൽ 6 പേർക്കും കോവിഡ് പോസിറ്റീവ് ആയിരുന്നു. ഇവരെല്ലാം ചെന്നൈ കിങ്സ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചികിത്സയിലാണ്. രോഗം സ്ഥിരീകരിച്ച ആൾക്കൊപ്പം യാത്ര ചെയ്ത വ്യക്തിക്കും കോവിഡ് പോസിറ്റീവായി കണ്ടെത്തിയിട്ടുണ്ട്. ഇവരുടെ ശ്രമം കോവിഡ് വകഭേദം കണ്ടെത്തുന്നതിനായി പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ടെന്ന് തമിഴ്നാട് ആരോഗ്യമന്ത്രി M. സുബ്രഹ്മണ്യം അറിയിച്ചു.